1758 മുതൽ 1798 വരെ തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് കാർത്തിക തിരുനാൾ രാമവർമ്മയായിരുന്നു. അപ്പോൾ കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ ഭരണകാലഘട്ടം എന്ന് പറയുന്നത് 1758 മുതൽ 1798 വരെയാണ്. മാർത്താണ്ഡവർമ്മയുടെ പിൻഗാമിയായ തിരുവിതാംകൂർ രാജാവാണായിരുന്ന് പറയുന്നത് കാർത്തിക തിരുനാൾ രാമവർമ്മ എന്ന് പറയുന്നത്. അപ്പം മാർത്താണ്ഡവർമ്മയുടെ എന്താണ് പിൻഗാമിയാണ് ആരെന്ന് പറയുന്നത് കാർത്തിക തിരുനാൾ രാമവർമ്മ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ധർമ്മരാജ എന്നറിയപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ കിഴവൻ രാജ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ മുമ്പ് തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം എന്ന് പറയുന്നത് പത്മനാഭപുരമായിരുന്നു. അവിടെ നിന്ന് തിരുവനന്തപുരത്തേക്ക് തലസ്ഥാനം മാറ്റിയത് ഇദ്ദേഹമാണ്. ഈ ധർമ്മരാജ എന്നറിയപ്പെടുന്ന കാർത്തിക തിരുനാൾ രാമവർമ്മയാണ് തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്നും എങ്ങോട്ട് മാറ്റിയത്? തിരുവനന്തപുരത്തേക്ക് മാറ്റിയത്. 1766 രണ്ടാം തൃപ്പിടിദാനം നടത്തിയ തിരുവിതാംകൂർ രാജാവാണ് ഇദ്ദേഹം. അപ്പോൾ ഒന്നാം തൃപ്പിടിദാനം നടത്തിയത് മാർത്താണ്ഡവർമ്മയാണെന്ന് നമുക്കറിയാം. 1750 ജനുവരി 3 ഒന്നാം തൃപ്പിടിദാനം നടത്തിയത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. രണ്ടാം തൃപ്പിടിദാനം നടക്കുന്നത് 1766. അപ്പോൾ ആ ഒരു സമയത്ത് കാർത്തിക തിരുനാൾ രാമവർമ്മയായിരുന്നു ആരെന്ന് പറയുന്നത്, രാജാവെന്ന് പറയുന്നത്. ഇനി ഇദ്ദേഹത്തിന് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ചത് ഇദ്ദേഹമാണ്. അതായത് 1758 മുതൽ 1798 വരെ ഭരിച്ചത് ഇദ്ദേഹം തന്നെയാണ്. മൈസൂർ പടയുടെ ആക്രമണം തടയുവാനായി മധ്യകേരളത്തിൽ, മധ്യകേരളം എന്ന് പറയുന്നത് തൃശ്ശൂരാണ്, തൃശ്ശൂരാണ് നമ്മൾ മധ്യകേരളം എന്നറിയപ്പെടുന്നത്. അപ്പോൾ അവിടെ നെടുംകോട്ട പണി കഴിപ്പിച്ച രാജാവാണ് ആരെന്ന് പറയുന്നത്, കാർത്തിക തിരുനാൾ രാമവർമ്മ. അപ്പോൾ എന്താണ്, മൈസൂർ പട ആക്രമിക്കുമായിരുന്നു. അപ്പോൾ ആ അവരുടെ ആക്രമണം തടയാനായിട്ട് എന്ത് ചെയ്തു, തൃശ്ശൂരിലെ മധ്യകേരളത്തിൽ നെടുംകോട്ട പണി കഴിപ്പിച്ചു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ആട്ടക്കഥകളൊക്കെ രചിക്കുമായിരുന്നു. ആരാണ്? ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ രാജാവാണ്. രാജസൂയം ആട്ടക്കഥ രചിച്ച തിരുവിതാംകൂർ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. എന്താണ് രാജസൂയ? അപ്പോൾ ചിലപ്പോൾ ഇത് തിരിഞ്ഞു പോകാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. രാജസൂയം ആട്ടക്കഥ രചിച്ചത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. പക്ഷെ നളചരിതം ആട്ടക്കഥ രചിച്ചത് ഉണ്ണായി വാര്യരാണ്. രണ്ടും കൂടി തിരിഞ്ഞു പോവോ? രാജസൂയം ആട്ടക്കഥ രാജാവ് എന്നാലോചിച്ചാൽ മതി, രാജസൂയം രാജാവ് കാർത്തിക തിരുനാൾ രാമവർമ്മ. നളചരിതം ആട്ടക്കഥ രചിച്ചത് ഉണ്ണായി വാര്യർ. കൊച്ചിയും തിരുവിതാംകൂറുമായി നടന്ന ശുചീന്ദ്ര ഉടമ്പടി സമയത്ത് തിരുവിതാംകൂർ രാജാവും കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. അപ്പം ശുചീന്ദ്ര ഉടമ്പടി ആരൊക്കെ തമ്മിലായിരുന്നു? കൊച്ചിയും തിരുവിതാംകൂറും തമ്മിലായിരുന്നു. അപ്പം ഇവർ തമ്മിൽ ഈ ശുചീന്ദ്ര ഉടമ്പടി നടക്കുന്ന സമയത്ത് കാർത്തിക തിരുനാൾ രാമവർമ്മയായിരുന്നു ആരെന്ന് പറയുന്നത്, രാജാവെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹൈദരാലിയുടെയും ടിപ്പുവിൻ്റെയും മലബാർ ആക്രമണ സമയത്ത് തിരുവിതാംകൂർ രാജാവും ആര് തന്നെയാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മ തന്നെയാണ്. എന്താണ്, ഹൈദരാലിയുടെയും ടിപ്പുവിൻ്റെയും മലബാർ ആക്രമണ സമയത്തെ തിരുവിതാംകൂർ രാജാവ് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. ഉത്തര കേരളത്തിലെ രാജാക്കന്മാർക്ക് തിരുവിതാംകൂറിൽ അഭയം നൽകിയിരുന്നു. ഇദ്ദേഹം ഉത്തര കേരളത്തിലെ രാജാക്കന്മാർക്ക് ഇവിടെ എവിടെയാണ് തിരുവിതാംകൂറിൽ അഭയം നൽകുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഡച്ചുകാരിൽ നിന്നും കൊടുങ്ങല്ലൂർ കോട്ടയും പള്ളിപ്പുറം കോട്ടയും വിലയ്ക്ക് വാങ്ങിയ തിരുവിതാംകൂർ രാജാവാണ്. 1789 എന്നാണ്, 1789 ഡച്ചുകാരിൽ നിന്ന് രണ്ട് കോട്ടകൾ ഏതൊക്കെയാണ്? കൊടുങ്ങല്ലൂർ കോട്ടയും അതുപോലെ തന്നെ പള്ളിപ്പുറം കോട്ടയും ആര് വിലയ്ക്ക് മേടിച്ചു? കാർത്തിക തിരുനാൾ രാമവർമ്മ വിലയ്ക്ക് മേടിച്ചു. അപ്പം ഇദ്ദേഹം രചിച്ചൊരു കൃതി ഇമ്പോർട്ടൻ്റ് ആണ്, ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ ആധാരമാക്കി ബാലരാമഭാരതം എന്ന കൃതി രചിച്ച തിരുവിതാംകൂർ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. അപ്പം എന്താണ് ഭരതമുനി? നാട്യശാസ്ത്രം രചിച്ചത് ആരാണ് എന്ന് നമുക്കറിയാം. ആരാണ്? ഭരതമുനി. അപ്പോൾ ഈ ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ ആധാരമാക്കി ബാലരാമഭാരതം എന്ന കൃതി രചിച്ച തിരുവിതാംകൂർ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്, പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ
സപ്തസ്വര മണ്ഡപം, അതായത് 1000 കൽമണ്ഡപം പണി കഴിപ്പിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മ. അത് തെറ്റിപ്പോകാൻ സാധ്യതയുള്ളതാണ്. നമുക്ക് ചിലപ്പം സ്വാതി തിരുനാൾ, മാർത്താണ്ഡവർമ്മ അങ്ങനെയുള്ള ഓപ്ഷനൊക്കെ വരുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഓർത്ത് വെച്ചേക്കുക. പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ സപ്തസ്വര മണ്ഡപം പണി കഴിപ്പിച്ച തിരുവിതാംകൂർ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞു തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം പത്മനാഭപുരമായിരുന്നു നേരത്തെ, അവിടെ നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റിയെന്ന് പറഞ്ഞു. അത് ഏത് വർഷമാണെന്ന് പറഞ്ഞില്ല അല്ലേ? 1790 തിരുവനന്തപുരത്തേക്ക് തലസ്ഥാനം മാറ്റിയത്. വർഷം മറക്കരുത്, 1790. ഇതര മതാനുയായികൾക്ക് നൽകുന്ന സേവനങ്ങൾ വാഴ്ത്തിക്കൊണ്ട് റോമിലെ പോപ്പിന്റെ കത്ത് ലഭിച്ച തിരുവിതാംകൂർ രാജാവാണ് ഇദ്ദേഹം. അപ്പൊ എന്താണ്, വേറെ മതത്തിലുള്ള ആളുകൾക്കൊക്കെ ഒരുപാട് സേവനങ്ങൾ ഈ കാർത്തിക തിരുനാൾ രാമവർമ്മ നൽകുമായിരുന്നു. അതുകൊണ്ട് റോമിലെ പോപ്പിന്റെ ഇത് പരാമർശിച്ചുകൊണ്ട് റോമിലെ പോപ്പിന്റെ കത്തൊക്കെ ഇദ്ദേഹത്തിന് ലഭ്യമായിട്ടുണ്ട്. അയ്യപ്പൻ മാർത്താണ്ഡ പിള്ള, രാജാ കേശവദാസ് ഇവരൊക്കെ ആയിരുന്നു ധർമ്മരാജയുടെ അല്ലെങ്കിൽ കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ പ്രധാനപ്പെട്ട മന്ത്രിമാര്. ആരൊക്കെയാണ്? അയ്യപ്പൻ മാർത്താണ്ഡപിള്ള, അതുപോലെ തന്നെ രാജാ കേശവദാസ്. അപ്പൊ അതും ഓർത്തു വെച്ചേക്കുക. കാര്യം മന്ത്രിമാരെയൊക്കെ തിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അയ്യപ്പൻ മാർത്താണ്ഡപിള്ള, രാജാ കേശവദാസ്. അപ്പൊ അദ്ദേഹത്തിന്റെ സമകാലികനായിരുന്ന, ധർമ്മരാജയുടെ സമകാലികനായിരുന്ന പ്രശസ്ത കവിയാണ് ഉണ്ണായി വാര്യർ. അപ്പൊ ഈ ഉണ്ണായി വാര്യരാണ് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നളചരിതം ആട്ടക്കഥ രചിച്ചത്. അപ്പോൾ നമ്മൾ കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ പ്രശസ്തരായ രണ്ട് മന്ത്രിമാരെ കുറിച്ച് പറഞ്ഞായിരുന്നല്ലോ, അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയും രാജാ കേശവദാസും. അപ്പോൾ ഈ ഇവരെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയാണ് വർക്കല നഗരത്തിൻ്റെ ശില്പി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ ആദ്യ ദളവയായിരുന്നു ആരെന്ന് പറയുന്നത്? അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. തിരുവിതാംകൂറിനെ തെക്കേമുഖം, വടക്കേമുഖം, പടിഞ്ഞാറേമുഖം എന്നിങ്ങനെ 3 റവന്യൂ മേഖലകളായി തിരിച്ച ദളവയാണ് അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. കൊച്ചിയിലെ ദിവാനായ പാലിയത്ത് കോമിയച്ചനുമായി ചേർന്ന് 1762 ശുചീന്ദ്ര ഉടമ്പടിയിൽ ഒപ്പുവെച്ചതും ഇദ്ദേഹമാണ്. അപ്പോൾ എത്ര കാര്യങ്ങൾ പറഞ്ഞു? 4 കാര്യങ്ങൾ പറഞ്ഞു. ഏതൊക്കെയാണ്? വർക്കല നഗരത്തിൻ്റെ ശില്പി, ആദ്യ ദളവയായിരുന്നു, അതായത് കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ ആദ്യ ദളവയായിരുന്നു, തിരുവിതാംകൂറിനെ തെക്കേമുഖം, വടക്കേ മുഖം, പടിഞ്ഞാറേ മുഖം എന്നിങ്ങനെ 3 റവന്യൂ മേഖലകളായി തിരിച്ച ദളവയാണ്. അതുപോലെ തന്നെ കൊച്ചിയിലെ ദിവാനായ പാലിയത്ത് കോമിയച്ചനുമായി ചേർന്ന് 1762 ശുചീന്ദ്രം ഉടമ്പടിയിൽ ഒപ്പുവെച്ച ദിവാനാണ്. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് രാജാ കേശവദാസിനെ കുറിച്ചാണ്. നമ്മൾ ആദ്യ ധർമ്മരാജയുടെ ആദ്യ ദളവ അയ്യപ്പൻ മാർത്താണ്ഡപിള്ള എന്ന് പറഞ്ഞു. പക്ഷേ ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ എന്ന് വിചാരിക്കുക. ദിവാൻ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച ആദ്യ തിരുവിതാംകൂർ ദളവ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം രാജാ കേശവദാസാണ്. രാജാ കേശവദാസാണ് ദിവാൻ എന്ന സ്ഥാനപ്പേര് ആദ്യമായിട്ട് സ്വീകരിച്ചത്. യഥാർത്ഥ പേര് കേശവപിള്ള എന്നാണ്, കേശവപിള്ള എന്നാണ് പേര്. വലിയ ദിവാൻജി എന്നറിയപ്പെടുന്ന ദിവാനായിരുന്നു. വലിയ ദിവാൻജി എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ ദിവാൻ ആരാണ്? രാജാ കേശവദാസ്. ചാലക്കമ്പോളത്തിൻ്റെയും ആലപ്പുഴ നഗരത്തിൻ്റെയും ശില്പി രാജാ കേശവദാസ് ആയിരുന്നു. തൃശ്ശൂരിൽ നെടുംകോട്ട പണിത ദിവാൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഏതാണ്? രാജാ കേശവദാസ്. കേശവദാസിന് രാജാ എന്ന പദവി നൽകിയത് മോർണിംഗ്ടൺ പ്രഭു ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെച്ചേക്ക്. ഏതൊക്കെയാണ് പറഞ്ഞത്? ദിവാൻ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച ആദ്യ തിരുവിതാംകൂർ ദളവ, യഥാർത്ഥ പേര് കേശവപിള്ള എന്നാണ്, വലിയ ദിവാൻജി എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ ദിവാനാണ്, ചാലക്കമ്പോളത്തിൻ്റെയും ആലപ്പുഴ നഗരത്തിൻ്റെയും ശില്പിയാണ്, തൃശ്ശൂരിൽ നെടുങ്കോട്ട പണിത ദിവാനാണ്, കേശവദാസിന് രാജ എന്ന പദവി നൽകിയത് മോർണിംഗ്ടൺ പ്രഭു ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക.